വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ കയ്യിൽ നിന്ന് ഭൂമി വാങ്ങില്ലെന്ന് നെയ്യാറ്റിൻകരയിൽ ആത്മഹത്യ ചെയ്ത രാജൻ അമ്പിളി ദമ്പതികളുടെ ഇളയമകൻ രഞ്ജിത്ത്. നിയമവ്യവസ്ഥ വെച്ച് വസതിയുടെ പേരിലല്ല സ്ഥലമെന്നും പിന്നെ എങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂർ അത് വാങ്ങിയതെന്ന് തങ്ങൾക്ക് അറിയില്ലെന്നും രഞ്ജിത്ത് പറയുന്നു. നിയമപരമായി സർക്കാർ തരികയാണെങ്കിൽ ഭൂമി വാങ്ങുമെന്ന് രഞ്ജിത്ത് വ്യക്തമാക്കി. ബോബി ചെമ്മണ്ണൂരിന് നന്ദിയുണ്ടെന്നും എന്നാൽ നിയമപരമല്ലാതെ ഭൂമി വേണ്ടെന്നുമാണ് രഞ്ജിത്ത് വ്യക്തമാക്കുന്നത്. ഇന്ന് രാവിലെയാണ് നെയ്യാറ്റിൻകരയിൽ അനാഥമായ ബാല്യങ്ങൾക്ക് കൈത്താങ്ങുമായി ബോബി ചെമ്മണ്ണൂർ രംഗത്തെത്തിയത്. തർക്കഭൂമിയും വീടും നെയ്യാറ്റിൻകരയിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് വ്യവസായി ബോബി ചെമ്മണ്ണൂർ വിലയ്ക്ക് വാങ്ങിയത്. വൈകുന്നേരം രാജന്റെ വീട്ടിൽ വെച്ച എഗ്രിമെന്റ് ബോബി ചെമ്മണ്ണൂർ രണ്ട് കുട്ടികൾക്കും കൈമാറാനിരിക്കെയാണ് കുട്ടികളുടെ പ്രതികരണം. കുട്ടികൾക്കായി വീട് ഉടനെ പുതുക്കി പണിയുമെന്നും വീട് പണി കഴിയുന്നതുവരെ കുട്ടികളുടെ മുഴുവൻ സംരക്ഷണവും ഏറ്റെടുക്കുമെന്നും ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിരുന്നു. തിരുവനന്തപുരം ബോബി ഫിനാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അംഗങ്ങളാണ് തന്നെ വിളിച്ചത്. ആ കുട്ടികൾക്ക് മണ്ണ് വാങ്ങാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ ഞാൻ വെള്ളിയാഴ്ച തിരുവനന്തപുരത്തെത്തി. സ്ഥലത്തിന്റെ ഉടമയായ വസന്ത എന്ന സ്ത്രീയെ പോയി കണ്ടു. രേഖകളെല്ലാം തയ്യാറാക്കി അവർ പറഞ്ഞ വിലയ്ക്ക് ഞാൻ ആ ഭൂമി വാങ്ങി എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. കുട്ടികളെ തൃശൂർ ശോഭാ സിറ്റിയിലെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ബോബി തീരുമാനിച്ചിരുന്നത്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.